മെമ്മറീസ് ട്രാവൽ വ്ളോഗിൻ്റെ മറ്റൊരു അടിപൊളി വ്ളോഗിലേക്ക് എല്ലാവരെയും വീണ്ടും സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പം എത്തിയിരിക്കുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ അഞ്ചുകുഴി എന്ന് പറയുന്നൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോവാണ്. അഞ്ചുകുഴി എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മളെ കാഞ്ഞിരപ്പള്ളിക്കടുത്ത് ചേനപ്പാടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ചേനപ്പാടി കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ അഞ്ചുകുഴി വെള്ളച്ചാട്ടവും വെള്ളച്ചാട്ടത്തിൻ്റെ നടുക്കൊരു അമ്പലം കൂടെ ഉള്ളൊരു സ്ഥലമാണ്. ഇത് ഈ പോകുന്ന റൂട്ടാണ് കേട്ടോ. വന്ന വഴിക്ക് ഒരു നല്ലൊരു കൈതത്തോട്ടം കണ്ടേ, സെറ്റ് വ്യൂ. ഇവിടെ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുള്ളതാണ്. ഏത് സിനിമയാണെന്ന് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അതായത് ഫഹഫാസിൽ അഭിനയിച്ച ഒരു സിനിമയുടെ ഒരു ഷൂട്ടിംഗ് ഇവിടെ നടന്നിട്ടുണ്ട്. ഒരു ബോംബ് എറിഞ്ഞ് കൊല്ലുന്ന ഒരു സീനുണ്ട്, അത് ഏതാണെന്ന് ഞാൻ മറന്നുപോയി. ഇന്നത്തെ വീഡിയോയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്ര നാളും എടുത്തുകൊണ്ടിരുന്ന വീഡിയോ എല്ലാം നമ്മുടെ മൊബൈലിലായിരുന്നു. അപ്പം ഇത് മാറി ഞാൻ കഴിഞ്ഞ ദിവസം റിവ്യൂ കാണിച്ചായിരുന്നു ഒരു ഗോപ്രോയുടെ. ആ ഗോപ്രോയിൽ എടുക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതുവഴി ഈ ബാക്കിൽ കാണുന്നൊരു വഴിയുണ്ടോ, ഈ വഴിയെ നമുക്ക് അങ്ങോട്ട് കുറച്ച് ദൂരം പോകണം. നമ്മളിപ്പോൾ കുറേ ദൂരം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് താഴോട്ട് ഇറങ്ങിപ്പോകുമ്പോഴാണ് ഈ വെള്ളച്ചാട്ടവും അമ്പലവും ഉള്ളത്. നമുക്ക് അങ്ങോട്ട് പോയേക്കാം. എന്തായാലും നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 2Kയിൽ 60 ഫ്രെയിമിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഒരു ക്വാളിറ്റി എത്രയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് പറയുക. ഇതിവിടെ ഒരു ഇങ്ങോട്ട് വന്ന വഴിക്ക് നല്ലൊരു ഇതുണ്ടല്ലേ, കൈതത്തോട്ടം, ഒരു റബ്ബർ തോട്ടം മൊത്തം വെട്ടിക്കളഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇവിടെ ഒരു കൈതത്തോട്ടം വെച്ചേക്കുന്നത്. ഒരു മല മുഴുവൻ കൈതത്തോട്ടം ഇവിടെ. നമുക്കായാലും ഈ വഴിയെ കുറച്ച് ദൂരം കൂടെ ഫ്രണ്ടിലോട്ട് പോകണം. ഇതുണ്ടല്ലോ, ഈ കാണുന്ന ഫ്രണ്ടിൽ കൂടെ കാണുന്ന ഈ വഴിയെ ഒരു ശകലം ദൂരം കൂടെ താഴോട്ടിറങ്ങിപ്പോയാൽ മതി. അവിടെയാണ് നമ്മുടെ വെള്ളച്ചാട്ടവും വെള്ളച്ചാട്ടത്തിന് നടുക്കുള്ള അമ്പലവും സ്ഥിതി ചെയ്യുന്നത്. നമുക്കായാലും മുന്നോട്ട് പോയേക്കാം. ഒടുവിൽ നമ്മളങ്ങനെ നമ്മുടെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ താഴെ കാണുന്നത് നിങ്ങൾക്ക് കാണാം, ഇതുണ്ട് ബാക്കിൽ താഴെ കാണാം. ഇവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ താഴെ ഇതല്ലേ, അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയാലോ, സെറ്റ് സ്ഥലം, ഒരു രക്ഷയില്ല. നമ്മളങ്ങനെ ഒടുവിൽ ആ ചേനപ്പാടിയിലെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് അമ്പലത്തിലെ അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന ഗേറ്റ്. ഇതുണ്ടല്ലേ, പഞ്ചതീർത്ഥ പരാശക്തി സ്ഥാനം എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ തന്നെയാണ്, ഇതേവഴി അങ്ങോട്ട് ഇറങ്ങി പോകുമ്പോഴാണ് അമ്പലവും വെള്ളച്ചാട്ടവും ഉള്ളത്. ഞാനിപ്പോൾ ജസ്റ്റ് കാണിച്ചായിരുന്നു നിങ്ങൾ. നമുക്ക് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിപ്പോയി നോക്കാം. കൊള്ളാം കേട്ടോ, അടിപൊളി ഒരു സ്ഥലം കേട്ടോ. കണ്ടോ, ഒരറിയിപ്പ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങളവിടെ വരുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഒടുവിൽ നമ്മൾ അഞ്ചുകുഴി വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഈ ബാക്കിൽ നിങ്ങൾക്ക് കാണാം, ഇതാണ് അഞ്ചുകുഴി വെള്ളച്ചാട്ടം. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി വെള്ളച്ചാട്ടം. താഴെ കാണാം, താഴെ ഒരു അമ്പലം കാണാം കേട്ടോ. കേട്ടോ, നല്ലൊരു വെള്ളച്ചാട്ടം. നമ്മളപ്പം ആ ഇറക്കമൊക്കെ ഇറങ്ങി താഴോട്ടേക്ക് വന്നു. ഇവിടെ നിങ്ങൾക്ക് ബാക്കി കാണാം, ഇതുകൊണ്ടോ നമ്മുടെ ആറിൻ്റെ അല്ലേ, ചെറിയൊരു ഈ വെള്ളച്ചാട്ടത്തിന് താഴെ ഒരു അമ്പലമുണ്ട്. ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നമുക്ക് ബാക്കിലോട്ടൊന്ന് ഇറങ്ങിപ്പോ. ഇതുണ്ടോ, ഈ ബാക്കിലാണ് വെള്ളച്ചാട്ടം കേട്ടോ. സെറ്റ് സ്ഥലമോ. എൻ്റെ വീടിൻ്റെ ഇത്ര അടുത്ത് ഇതുപോലൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു. കാരണം ഈ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോകുമ്പോഴൊക്കെയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ പകുതി ഞാൻ കാണുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. താഴെ എവിടെയോ ചെരുപ്പ് ഊരി ഇടണം നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴേ. അതെവിടെയാണെന്ന് നോക്കണം. ഉണ്ടോ, ഇതാണ് അമ്പലം. അവിടെ ഒരു തിരുമേനിയാണെന്ന് തോന്നുന്നു, ഒരാൾ നിൽപ്പുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ട് പോകാം. നമ്മൾ താഴെ ഇറങ്ങി വന്നേ, അമ്പലത്തിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്, അടുത്ത് എത്തിയിട്ടുണ്ട്. ഉണ്ടല്ലേ. വേറൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അകത്തോട്ട് കയറി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അമ്പലത്തിൻ്റെ അകത്തെ വീഡിയോ എടുക്കേണ്ടെന്ന് അവിടുന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മൾ ഈ പുറമേ നിന്നുള്ളൊരു വീഡിയോ മാത്രം കാണിക്കുവാണ് നിങ്ങളെ. ഇതല്ലേ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതാണ് പുള്ളിയോട്ട്. താഴെ ഇറങ്ങിയിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി അമ്പലത്തിൽ കയറി എന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ ഒരു തിരുമേനി ഉണ്ടായിരുന്നു. തിരുമേനിയാണ് പറഞ്ഞത് അകത്തേക്ക് കയറി വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കില്ലെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാൻ അകത്തെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇതല്ലേ ഈ ബാക്കിൽ കാണുന്ന അമ്പലം. അപ്പോൾ തിരുമേനി പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ 5 കുഴിന്ന് ഉള്ള പേര് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടെ 5 കിണറുണ്ട്. അതായത് പഞ്ചപാണ്ഡവന്മാർ വനവാസത്തിന് പോയപ്പം ഇതുവഴി ഒന്ന് സഞ്ചരിച്ച് ഇവിടെ ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. ഇവിടെ വന്നിരുന്നായിരുന്നു, അതായത് ഇവിടെ വന്ന് താമസിച്ചായിരുന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ പ്രതിഷ്ഠയില്ല, ശരിക്കും ഇവിടെ ദുർഗയുടെ ഒരു സാന്നിധ്യമുണ്ട്. ദുർഗാദേവിയുടെ സാന്നിധ്യമാണ് ഈ അമ്പലത്തിലുള്ളത്. ഇവിടെ പ്രതിഷ്ഠയില്ലാത്ത അമ്പലമാണ്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ തിരുമേനി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഈ മേൽവശത്തായിട്ടാണ് ശരിക്കും 5 കിണറുണ്ട്. 5 കിണർ ഉള്ളത് കൊണ്ടാണ് 5 കുഴി വെള്ളച്ചാട്ടം എന്ന് ഈ വെള്ളച്ചാട്ടത്തിനെ പറയുന്നത്. ഇങ്ങനെ വനത്തിൽ നിന്ന് ഒഴുകി വരുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങോട്ടൊക്കെ ചെറിയ വനം പോലെയാണ്. അവിടുന്ന് കണ്ടോ നല്ല മഴയുള്ള സമയത്ത് ഇവിടെ വരുവാണെങ്കിൽ നല്ല കാഴ്ചയാണെന്നാണ് താഴേന്ന് തിരുമേനി പറഞ്ഞത് നമ്മളോട്. ആ താഴെ കാണുന്നതാണ് അമ്പലം. ശരിക്കും നല്ല വെള്ളമുള്ള സമയത്ത് ആ അമ്പലത്തിനകത്തോട്ട് വെള്ളം കയറും. ശരിക്കും അവിടെ നമുക്ക് നിൽക്കാൻ പോലും പറ്റത്തില്ല. ഇതല്ലേ നല്ല അടിപൊളി ഒരു സ്ഥലം കേട്ടോ. ഇനിയുള്ള അടുത്ത യാത്ര എന്ന് പറഞ്ഞാൽ അച്ഛനും ഞാനും കൂടെ കൈലാസഗിരി പോകുന്ന വീഡിയോ ആയിരിക്കും. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് പ്ലാൻ ചെയ്ത് ശരിക്കും കൈലാസഗിരിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ക്യാമറയുടെ, അതായത് ഗോപ്രോയിൽ എടുക്കുന്ന ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഈ ക്യാമറയുടെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ സമയം എടുത്ത് ഞാൻ ഇപ്പോഴും കുറേ കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ല. അപ്പം വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഒരു മെമ്മറി കാർഡ് ഓർഡർ ചെയ്തായിരുന്നു. മെമ്മറി കാർഡ് ഓർഡർ ചെയ്തപ്പം ആ മെമ്മറി കാർഡ് ഇതിന് പറ്റുന്ന, അതായത് ഈ ഗോപ്രോയ്ക്കകത്ത് ഇടാൻ പറ്റുന്നതിനെ കൊണ്ട് മെമ്മറി കാർഡ് അല്ലായിരുന്നു. അത് നമ്മളപ്പോൾ റിട്ടേൺ ചെയ്തിട്ട് തൽക്കാലത്തിന് വേണ്ടി നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ നിന്ന് ഒരു 64 GB ഒരു മെമ്മറി കാർഡ് നമ്മൾ മേടിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഇഷ്യൂ വന്നുകൊണ്ടാണ് നമുക്ക് കൈലാസഗിരിയുടെ വീഡിയോ എടുക്കാൻ സാധിക്കാഞ്ഞത്. ഇനി ഞാനും അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ ഞാനും അച്ഛനും കൂടെ ചെയ്യുന്ന കൈലാസഗിരിയുടെ വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും 5 കുഴി വെള്ളച്ചാട്ടവും ഇവിടുത്തെ അമ്പലവും ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. നമ്മൾ ഗോപ്രോ എടുത്തു കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഈ ഗോപ്രോ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ പഠിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വീടിൻ്റെ അടുത്തുള്ള ഈ ചെറിയൊരു വെള്ളച്ചാട്ടം കാണിക്കാൻ വേണ്ടി നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ ഉറപ്പായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. അതോടൊപ്പം ലൈക്കുണ്ട്, ആരും ലൈക്കൊന്നും ചെയ്യുന്നില്ല വീഡിയോയ്ക്കൊന്നും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്കും കൂടി അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റുകളൊക്കെ നിങ്ങളുടെ എന്തായാലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളോട് കമൻറ്റായിട്ട് നിങ്ങൾ നമ്മളോട് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ വീഡിയോയിൽ ചേഞ്ചസ് ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.